നമസ്കാരം മാസ്റ്റേഴ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠം ലാ വാഴവെട്ടം എന്ന പാഠഭാഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ കുറച്ച് ഭാഗം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ്, ബാക്കി നോക്കാം. അപ്പം മർക്കോസ് എന്ന കർഷകൻ്റെ പുരയിടത്തിലെ വാഴകൾ നശിപ്പിക്കാൻ അല്ലെങ്കിൽ വെട്ടി നശിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു. ഇദ്ദേഹത്തോട് കാര്യം അവതരിപ്പിക്കുന്നു. അപ്പോൾ എതിർവാദഗതികൾ കർഷകൻ നിരത്തുകയാണ്. അതിനെയൊക്കെ ശകാരിച്ചുകൊണ്ട് എന്തു ചെയ്യുന്നു, ഉദ്യോഗസ്ഥർ വാഴ വെട്ടി നശിപ്പിക്കാൻ കർഷകനോട് പറയുകയാണ്. എടോ മതി, നിർത്ത്, തൻ്റെ പ്രസംഗമൊന്നും കേൾക്കണ്ട, നിൻ്റെ സംസാരം നിന്നോട് തൻ്റെ സംസാരം നിന്നോട് കേൾക്കണ്ട, ഈ വരുന്ന തിങ്കളാഴ്ചക്കകം ഈ വാഴയെല്ലാം വെട്ടി കുഴി കുഴിച്ച് അതിലിട്ട് മൂടണം. ഈ വാഴയൊക്കെ വെട്ടി എന്ത് ചെയ്യണം, കുഴി കുഴിച്ച് അതിലിട്ട് മൂടിക്കൊള്ളണം. അതിനാണ് ഞങ്ങളെ നിയമിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, രൂപ 5000 വീതമാണ് ഗവൺമെൻറ്റിന് ചിലവ്. അപ്പം വലിയ തുക കൊടുത്താണ്, തുകയാണ് എന്ത് ചെയ്യുന്നത്, ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. തനിക്കറിയാമോ? അപ്പോൾ കർഷകൻ പരിഹാസ രൂപത്തിൽ ചോദിക്കുകയാണ്, എന്തിന് ഈ വാഴ വെട്ടാനും? ആ കർഷകൻ ചോദിച്ചു, എന്താ വാഴ വെട്ടാൻ തന്നെ എന്താണ്? എന്നാൽ അത് ഞങ്ങൾക്ക് വല്ല വളമോ വിത്തോ തരാൻ ചിലവാക്കിയിരുന്നെങ്കിൽ, എന്നാൽ ഞങ്ങൾക്ക് അത് വല്ല വളമോ വിത്തോ വല്ലതോ വാങ്ങാൻ തന്നിരുന്നെങ്കിൽ എന്ത് ഉപയോഗമായിരുന്നു? ആര് ചോദിക്കുകയാണ്? ഈ കർഷകൻ ചോദിക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇല്ല, ഇല്ലാതാക്കാനാണോ സർക്കാർ കൂടെ നിൽക്കേണ്ടത്? കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ട കടമയല്ലേ സർക്കാരിനുള്ളത്? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വല്ല വളവോ വിത്തോ വല്ലതും വാങ്ങാൻ തന്നിരുന്നെങ്കിൽ എന്ത് ഉപയോഗമായിരുന്നു എന്ന് കർഷകൻ ചോദിക്കുകയാണ്. മർക്കോസ് ചേട്ടൻ ആത്മാർത്ഥതയോട് കൂടി പറഞ്ഞു. പക്ഷേ ആ ഉദ്യോഗസ്ഥർക്ക് അത് പിടിച്ചില്ല. അവരവിടെ സഗൗരവം നടന്നു, ഗൗരവത്തോടുകൂടി എന്ത് ചെയ്തു. അതിപ്പോൾ ഇവർ ഇയാൾ പറയുന്നതൊന്നും കേൾക്കാൻ കേട്ട് വയ്ക്കാനുള്ള ഒരു മനസ്സാർക്കില്ല, ആ ഉദ്യോഗസ്ഥർക്കില്ല. കാരണം അതേ നേരെ പറഞ്ഞു, ഇയാളോടൊന്ന് സംസാരിക്കാൻ പോലും ഞങ്ങളോട് സംസാരിക്കാനുള്ള യോഗ്യത ആർക്കില്ല, ഇയാൾക്കില്ല. ഇത്തരത്തിൽ വിദ്യാഭ്യാസമുള്ള ആളൊന്നും അല്ല ഇയാൾ എന്ന് പറഞ്ഞ് അയാൾ അവഗണിച്ച ഒരാണ് ഈ ഉദ്യോഗസ്ഥർ. അപ്പോൾ അയാൾ പറയുന്നതെന്ന് ആര് മുഖവിലക്കെടുത്തില്ല? ഈ ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുത്തില്ല. അവരിതൊന്നും പറഞ്ഞ് ഇയാളൊന്നും പറഞ്ഞാൽ കേൾക്കാതെ, ഇയാൾ പറയുന്നതൊന്നും കേൾക്കാതെ സഗൗരവം നടന്നു. കർഷകൻ അവരെ നോക്കി വളരെ നേരം അങ്ങനെ നിന്നുപോയി. നിറഞ്ഞ കണ്ണുകളോടുകൂടി വിഷാദമകനായി നിന്ന പിതാവിനെ കണ്ട് റാഹേൽ പറഞ്ഞു, അപ്പച്ച, നമുക്കിവിടെ നിന്നും പൊയ്ക്കളയാം, വല്ല മലബാറിലും പോകാം. കൃഷി ചെയ്യാൻ ഭൂമിയുമില്ല, ചെയ്യുന്ന വകയോട്ട് ചെയ്യിക്കുകയുമില്ല. അപ്പം ഈ അപ്പൻ്റെ ഈ ഒരു അവസ്ഥ കണ്ട്, അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ ഒരു വ്യസന അവസ്ഥ കണ്ട്, വിഷമാവസ്ഥ കണ്ട് മകൾക്ക് ദുഃഖം വളരെ വലുതായി. അവൾ പറയുകയാണ്, അച്ഛ, നമുക്കിന്ന് ഈ സ്ഥലം വിട്ട് ഇവിടുന്ന് മറ്റൊരു സ്ഥലം മലബാറിലോ മറ്റോ പോകാം. കൃഷി ചെയ്യാൻ ഭൂമിയുമില്ല, ചെയ്യുന്നതിനാണെങ്കിലൊട്ട് എന്തില്ല, ചെയ്യിക്കുകയില്ല. ചെയ്യുന്നതിന് പരിഗണനയും തരൂല്ല, നേരാവണ്ണം ചെയ്യിക്കാനും അനുവദിക്കില്ല, എന്തില്ല ഭൂമിയും കൃഷി ചെയ്യാനുള്ള ഭൂമിയും ഇല്ല. പിന്നെ നമ്മളെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നമുക്കിവിടെ വിറ്റുകൊണ്ട് എന്ത് ചെയ്യാം, ഈ സ്ഥലം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് എന്ത് ചെയ്യാം, പോകാമെന്ന് പറയുകയാണ്. അന്ന് ശനിയാഴ്ചയാണ്. അവധി ദിവസം തികയാൻ ഇനി ഒരു ദിവസം കൂടിയേ വേണ്ടൂ. ഞായറാഴ്ച കഴിഞ്ഞാൽ തിങ്കളാഴ്ചയായി. മർക്കോസ് ചേട്ടൻ ആ വാഴ ചുവട്ടിലേക്ക് നടന്നു. തൻ്റെ ജീവിതത്തിൻ്റെ രക്തധമനികളായ ചെടികളുടെ ഓരോ ചുവട്ടിലും ഹൃദയഭാരത്തോടുകൂടി അയാൾ നോക്കി നിന്നു. രക്തധമനി, രക്തത്തെ വഹിക്കുന്ന ധമനി, സിരകൾ. അപ്പോൾ നമുക്ക് ജീവിക്കാൻ രക്തം വേണം, രക്തത്തിൻ്റെ കൃത്യമായ ഒഴുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം നിലനിർത്തുന്ന രക്തധമനികളാണ് ഈ വാഴകൾ എന്ന് പറഞ്ഞാൽ. ഈ വാഴയിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ടാണ് ആര് ജീവിക്കുന്ന, മർക്കോസും കുടുംബവും ജീവിക്കുന്നത്. ആ വാഴകളെയാണ് വെട്ടി നശിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ആ ചെടികളുടെ ഓരോ ചുവട്ടിലും ഹൃദയഭാരത്തോടുകൂടി അയാൾ നോക്കി നിന്നു. അങ്ങനെ ദുഃഖത്തോടുകൂടി വിഷമത്തോടുകൂടി എന്ത് ചെയ്തു, ആ കർഷകൻ നോക്കി നിന്നു. ആ ദുഃഖിതനിലുള്ള, ആ ദുഃഖിതനായ കർഷകനിലുള്ള അനുകമ്പയാലോ ദയാലോ എന്ന് തോന്നുമാറ് വാഴക്കൈകൾ മന്ദമായി വീശി അയാൾ ആശ്വസിപ്പിച്ചു. എന്ത് ചെയ്തു, വാഴക്കൈകൾ ചെറുതായിട്ട് വീശി ഇളം കാറ്റ് നൽകി ആരെ ആശ്വസിപ്പിച്ചു, ആ കർഷകനെ ആശ്വസിപ്പിച്ചു. അയാൾ ആ ചെടികൾ എണ്ണി നോക്കി. കുലയ്ക്കാറായതും കുടം വന്നതുമായ 60 ചെടികൾ അയാൾ ആ ചെടികളൊക്കെ എണ്ണി നോക്കി. അപ്പോൾ എന്ത് ചെയ്തു, കുലയ്ക്കാറായതും കുടം വന്നതുമായ, വാഴയ്ക്ക് കുടം വന്നറിയാലേ, ആ കുടം വന്നത് ഉണ്ട്, അതുപോലെ തന്നെ കുലയ്ക്കാറായതുണ്ട്, ഇങ്ങനെ 60 ചെടികളുണ്ട്. അവ ഓരോന്നുമാണല്ലോ താൻ വെട്ടേണ്ടത് എന്ന് വിചാരിച്ച് അയാളുടെ ഹൃദയം ഉരുകി. അയാൾ ചിന്തിച്ചു, എങ്കിൽ എൻ്റെ പൗലോസിനെയും ജോണിനെയും റാഹേലിനെയും ഒക്കെ അങ്ങ് വെട്ടിക്കളയുന്നതല്ലേ ഭേദം. അപ്പോൾ ഈ വാഴകൾ എനിക്ക് മക്കളെ പോലെയാണ്. ഈ വാഴകളെ വെട്ടുന്നതിനേക്കാളും നല്ലത് എൻ്റെ മക്കളെ വെട്ടുന്നതല്ലേ. കാരണം വാഴകളില്ലെങ്കിൽ ആർക്ക് ജീവിതമില്ല, ആ കുടുംബത്തിനും ജീവിതമില്ല. അത്രത്തോളം സ്നേഹസമ്പന്നനാണ് ഈ കർഷകൻ. അത് പ്രകൃതിയോടായാലും മക്കളോടായാലും, പ്രകൃതിയെയും മക്കളെയും ഒരേപോലെയാണ് ആര് കാണുന്നത്, ഈ കർഷകൻ നോക്കിക്കാണുന്നത്. അപ്പോൾ നോക്കണ്, ഇവിടെ കുലയ്ക്കാറായതും കുടം വന്നതുമായ വാഴകളെല്ലാം അയാളുടെ ജീവിതത്തിൻ്റെ ആ ചൂട് വീശി തണുപ്പിക്കേണ്ടവയാണ്.
അവയാണ് വെട്ടിക്കളയേണ്ടത്. അത് കുലയ്ക്കാറായതുണ്ട്, കുടം വന്നതുണ്ട്. ഇങ്ങനെ വളരെ ദുഃഖിതമായൊരവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്? ആ മർക്കോസ് എന്ന കർഷകൻ നിൽക്കുന്നത്. അപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, ഇതിനേക്കാളും നല്ലത് എൻ്റെ മക്ക എൻ്റെ പൗലോസിനെയും ജോണിനെയും റാഹേലിനെയും ഒക്കെ അങ്ങ് വെട്ടിക്കളയുകയല്ലേ. കാരണം വാഴയില്ലെങ്കിൽ ആർക്ക് ജീവിതമില്ല, തനിക്കും തൻ്റെ കുടുംബത്തിനും ജീവിതമില്ലെന്ന സത്യം ഇദ്ദേഹത്തിനും അറിയാം. വെയിലിൽ മണ്ണ് ഉരുകിക്കൊണ്ടിരുന്നു. ചുറ്റിത്തിരിഞ്ഞ ഇളം കാറ്റിൽ തെല്ലൊരാശ്വാസമുണ്ടുകൊണ്ട് ആ കർഷകൻ ആ വാഴച്ചുവട്ടിലിരുന്നു. തെല്ലൊരാശ്വാസമുണ്ടുകൊണ്ട്, നമ്മൾ ചോറുണ്ണുക എന്നൊക്കെ പറയും, ഇവിടെ ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞാൽ ആ വാഴയുടെ ചുവട്ടിലിരുന്നപ്പം ഇയാൾക്ക് ചെറിയൊരാശ്വാസം ലഭിച്ചു. വെയിൽ ആ മണ്ണ് ഉരുക്കിക്കൊണ്ടിരുന്നു. വെയിൽ എന്ത് ചെയ്തു? മണ്ണിങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. വെയിൽ ഇങ്ങനെ മണ്ണ് ഉരുകിക്കൊണ്ടിരുന്നു. വെയിൽ മണ്ണിൽ നിൽക്കുകയാണ്, മണ്ണിന് ചൂടുണ്ട്. ചുറ്റിത്തിരിഞ്ഞ് ഇളം കാറ്റിൽ തെല്ലൊരാശ്വാസം ഉണ്ടുകൊണ്ട്, അപ്പം ചെല്ലൊരാശ്വാസം നിറഞ്ഞുകൊണ്ട് ആ കർഷകൻ ആ വാഴച്ചുവട്ടിലിരുന്നു. കാൽമുട്ടിൽ കൈ ഊന്നി ആ കൈപ്പടത്തിന്മേൽ ശിരസ് താങ്ങി അയാൾ അങ്ങനെ ഇരിക്കുകയാണ്, വിഷമിച്ചിരിക്കുകയാണ്. കാലിൻ്റെ മുട്ടിൽ എന്തു ചെയ്യും? കൈമുട്ടൂന്നി ആ കൈപ്പത്തി കൊണ്ട് ശിരസ് താങ്ങി, തലയും താങ്ങി ചെയ്തു, വിഷമിച്ചിരിക്കുകയാണ്. അയാളുടെ പ്രിയപ്പെട്ട വരിക്ക മാവിലേക്ക് അയാൾ നോക്കി. അതും ഈ പ്രാവശ്യം അയാളെ ചതിച്ചിരിക്കുന്നു. അത് ആ മാവിൻ്റെ മനഃപൂർവ്വം കൊണ്ടല്ല, പ്രകൃതി അയാളെ സ്നേഹിക്കുന്നുണ്ട്, പ്രകൃതി എന്ത് ചെയ്യുന്നു, അയാളും സ്നേഹിക്കുന്നുണ്ട്. കാരണം ഒരു കർഷകന് ചുറ്റുപാടുകളെ, താൻ ജീവിക്കുന്ന ചുറ്റുപാടുകളെയും മണ്ണിനെയും പ്രകൃതിയെയും തൻ്റെ കൃഷിയെയും അടുത്തറിയാനുള്ള കഴിവുണ്ടായിരിക്കും. അപ്പം അത്തരത്തിൽ കഴിവുള്ള ഒരാളാണ് നമ്മുടെ കഥയിലെ മർക്കോസ്. ഒന്നാന്തരം വരിക്കാം മാങ്ങ, അത് നിറയെ കായ്ക്കാറുണ്ട്. ഈ പ്രാവശ്യവും അത് നിറയെ പൂത്തു. ഇല കാണാൻ പാടില്ലാതെ മുറ്റിയ പൂവ് കണ്ട് അയാൾ ആഹ്ലാദിച്ചു. പക്ഷേ നിലാവ് ആ മാവിനെ ചതിച്ചു. ആദ്യം ഇരുട്ടുള്ള പക്ഷത്തിലാണ് ആ മാവ് പൂത്തത്. പാതിരാ കഴിയുമ്പോൾ നിലാവ് തെളിഞ്ഞു. നേരം വെളുത്തതാണെന്ന് വിചാരിച്ച് മാമ്പൂ കണ്ണു തുറന്നു, അധരം വിടർത്തി. പക്ഷേ ചതിയൻ്റെ മുമ്പിലാണ് തങ്ങൾ ചിരിക്കുന്നതെന്ന് അവർ അറിഞ്ഞില്ല. അധരം വിടർത്തി എഴുന്നേറ്റ ഓരോ മാവിൻ പൂവും ചന്ദ്രൻ്റെ വഞ്ചനയിൽപ്പെട്ട് ഉരുകി താഴെ വീണു. സൂര്യൻ വന്നു നോക്കുമ്പോൾ ആ മാവിലെ പൂവായ പൂവെല്ലാം മാവിൻ ചുവട്ടി. അദ്ദേഹം പറയുന്നു, ഇത് തൻ്റെ അല്ലെ മാവിൻ്റെ കുറ്റം കൊണ്ടല്ല, തൻ്റെ താൻ ഇഷ്ടപ്പെടുന്ന മാവിൻ്റെ കുറ്റം കൊണ്ടല്ല, എന്ത് ചെയ്യുന്നു, ഒന്നാന്തരം വരിക്ക മാങ്ങയാണ്, അത് നിറയെ കായ്ക്കാറുണ്ട്. ഈ പ്രാവശ്യവും അത് നിറയെ പൂത്തു. ഇല കാണാൻ പാടില്ലാതെ മുറ്റിയ പൂവ് കണ്ട് അയാൾ ആഹ്ലാദിച്ചു. പക്ഷെ നിലാവ് ആ മാവിനെ ചതിച്ചു. ആദ്യം ഇരുട്ടുള്ള പക്ഷത്തിലാണ് ആ മാവ് പൂത്തത്. പാതിരാ കഴിയുമ്പോൾ നിലാവ് തെളിയും. നേരം വെളുത്താണെന്ന് വിചാരിച്ച് മാമ്പു കണ്ണു തുറക്കും, അധരം വിടർത്തും. പക്ഷേ ചതിയൻ്റെ മുമ്പിലാണ് തങ്ങൾ ചിരിക്കുന്നതെന്ന് അവർ അറിഞ്ഞില്ല. അധരം വിടർത്തി എഴുന്നേറ്റ ഓരോ മാവിൻ പൂവും ചന്ദ്രൻ്റെ വഞ്ചനയിൽപ്പെട്ട് ഉരുകി താഴെ വീണു. സൂര്യൻ വന്നു നോക്കുമ്പോൾ ആ മാവിലെ പൂവായ പൂവെല്ലാം മാവിൻ ചുവട്ടി. അപ്പം മാവിൻ്റെ പൂവൊക്കെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൻ്റെ പൂവൊക്കെ ഒരുപാട് ഈ കൊഴിഞ്ഞു കിടക്കുന്ന കാണാം. ഇവിടെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാർ, ജനങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കേണ്ട സർക്കാർ, അതിനുമുതിരാതെ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതക്കയത്തിലേക്ക് തള്ളിയിടുന്ന ഒരവസ്ഥ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുക. മാറി മാറി വരുന്ന സർക്കാർ ഒന്നിൽ നിന്നും പ്രതീക്ഷയേറ്റ് ജനങ്ങൾ പുതിയതിലേക്ക് വരും. പക്ഷെ അവരുടെ വെളുത്ത ചിരി എന്തു ചെയ്യുന്നു, പതിയെ പതിയെ കറുപ്പിലേക്ക് മാറുകയാണ്. അങ്ങനൊരു വിഷമാവസ്ഥ കൂടി എന്ത് ചെയ്യുന്നു, ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. അധികാരികളായാലും ഉദ്യോഗസ്ഥരായാലും മാറി മാറി വരുന്നവരിലൂടെ ആശ്വാസമാണ് ലഭിക്കേണ്ടത്. പക്ഷെ ആശ്വാസം, ആദ്യം ലഭിക്കുന്ന ആശ്വാസം അല്ലെങ്കിൽ ആദ്യം ലഭിക്കുന്ന സന്തോഷം പിന്നെ പതിയെ പതിയെ എന്ത് ചെയ്യുന്നു, ഇല്ലാതായി മാറുന്നൊരവസ്ഥയാണ് ഇന്നത്തെ. ഇതാണ് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഈ ഒരു പ്രശ്നത്തെയാണ് പുൻകുന്നം വർക്കി ഈ ആവാഴവട്ട എന്ന കഥയിലൂടെ വിശദമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. മാവിൻ്റെ കാര്യം അങ്ങനെ. കൃഷി ഇറക്കാനുള്ള വളമാണെങ്കിൽ ഒരു രൂപയ്ക്ക് ചാരം രണ്ട് പാട്ട മാത്രം. അപ്പം മാവിൻ മാങ്ങയാണെങ്കിലും ഇല്ല, നമ്മളൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം. ചിലപ്പോൾ ഈ മാവിൻ ചുവട്ടിലൊക്കെ വന്ന് നോക്കിയാൽ എന്താണ്,
നേരം വെളുക്കുമ്പോൾ നോക്കിയാൽ പൂക്കളൊക്കെ ഒരുപാട് കൊഴിഞ്ഞു കിടക്കും. ഇവിടെ ആ കർഷകൻ ആ തരത്തിലും നഷ്ടമാണ്. നമ്മൾ മനസ്സിലാക്കുക, കർഷകരെ സംരക്ഷിക്കേണ്ട ബാധ്യത എപ്പോഴും സമൂഹത്തിനാണ്. കാരണം സമൂഹത്തിൻ്റെ ജീവൻ നിലനിർത്തുന്ന കർഷകരാണ്. അപ്പോൾ ആ കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അത് മാറി വരുന്ന സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചാണ് എന്ത് ചെയ്യുന്ന ഓരോ സാധാരണക്കാരനും ജീവിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചിരി പതിയെ പതിയെ കറുപ്പിലേക്ക് മാറുകയാണ്. ആ കറുപ്പിൽ എന്ത് ചെയ്യുന്നു, അതെല്ലാം നശിക്കുന്നൊരവസ്ഥയാണ്. ഇത് ആ ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥയാണ്. ആ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന നീറുന്ന പ്രശ്നമാണ്, കർഷകർ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടാണ്. അത് ഈ വരികളിലൂടെ നമുക്ക് വായിക്കാൻ പറ്റും. മാവിൻ്റെ കാര്യം അങ്ങനെ, കൃഷി ഇറക്കാനുള്ള വളമാണെങ്കിൽ 1 രൂപയ്ക്ക് ചാരം 2 പാട്ട മാത്രം. അപ്പം മാവിൻ്റെ കാര്യം പോയി, ഇനി കൃഷി ഇറക്കാനുള്ള വളമാണെങ്കിൽ അതുമില്ല, 1 രൂപയ്ക്ക് ചാരം 2 പാട്ട. ചാരം എന്നാൽ ചാമ്പൽ, ചാരം നമ്മൾ ഈ വിറകൊക്കെ കത്തിക്കുമ്പോൾ കിട്ടുന്നതാണ് ചാരം. അത് 1 രൂപയ്ക്ക് ചാരം 2 പാട്ട മാത്രം. ചാണകവും അങ്ങനെ തന്നെ. ആവശ്യത്തിനുള്ള വളത്തിന് എത്ര ചുരുങ്ങിയാലും 50 രൂപ വേണം. 50 ചക്രം ഉണ്ടായിരുന്നെങ്കിൽ റാഹേലിനൊരു ചട്ട അയാൾ തയ്പ്പിച്ചതിന്. അപ്പം 50 രൂപ ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ മകൾക്ക് നല്ലൊരു വസ്ത്രം അയാൾ തയ്പ്പിച്ചതിന്. പഴയ ചട്ട അവളുടെ മാറിൽ നിർദ്ദയമായി. അപ്പോൾ അവളിട്ടിരിക്കുന്ന ആ ചട്ട വസ്ത്രം എന്ത് ചെയ്തു, പഴകി ആയി, കീറൽ സാധിച്ചുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. നിർദ്ദയമായി, ദയമില്ലാത്ത തരത്തിൽ കീർ അങ്ങനെ കിടക്കുകയാണ്. എന്ത് ചെയ്യുന്നു, കീറിപ്പോയി, പഴയതായി പോയി. കാട്ടിലിരുന്ന മയങ്ങിപ്പോയി. ഭയങ്കരമായൊരു സ്വപ്നം, ആ വാഴയായ വാഴയെല്ലാം വെട്ടിയിരിക്കും. അപ്പോൾ ആ കർഷകന് വാഴകൾ മക്കളെപ്പോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയാൽ ആ കർഷകനൊരു സ്വപ്നം കണ്ടു, ആ വാഴയായ വാഴയെല്ലാം വെട്ടിയിരിക്കുന്നു. ചോരവലിപ്പിച്ച് കൊണ്ട് ഓരോ വാഴപ്പിണ്ടിയും എഴുന്നേറ്റ് നിന്ന് അയാളോട് പറയുന്നു, അല്ലയോ ഉദാരനായ കർഷക, അല്ലയോ സ്നേഹസമ്പന്നനായ കർഷക, ഉദാരനായ അല്ലയോ കർഷക, ഞങ്ങൾ പോകട്ടെ. നമ്മെ ഭിന്നിപ്പിച്ച് നിർത്തുകയും വെട്ടിമുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ഭരണരീതിക്കുടനെ മാറ്റമുണ്ടാകും. നിങ്ങളുടെ രാജ്യം വരുന്നു. ആ നിതാന്ത സ്വതന്ത്രമായ ഭൂമിയിൽ വെച്ച് വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം. ഒന്നിങ്ങനെ കർഷകൻ്റെ ലോകമല്ലത്. അപ്പോൾ കർഷകൻ്റെ ലോകം വന്നാലേ നമുക്കിവിടെ ശരിയായ വിധത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് കാണാം. ഇയാൾ സ്വപ്നം കാണുകയാണ്, വാഴകളൊക്കെ ചോരയേൽപ്പിച്ച് എന്ത് ചെയ്യുന്നു, ഓരോ വാഴപ്പിണ്ടിയും എഴുന്നേറ്റ് നിന്ന് അയാളോട് പറയുകയാണ്, അല്ലയോ ഉദാഹരണമായ അല്ലയോ കർഷക, ഞങ്ങൾ പോകട്ടെ. നമ്മെ ഭിന്നിപ്പിച്ച് നിർത്തുകയും വെട്ടിമുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ഭരണ രീതിക്ക് ഉടനെ മാറ്റമുണ്ടാകും. ഈ ലോകം മാറും. ആരുടെ ലോകമാകും? കർഷകരുടെ ലോകമാകും. നിങ്ങളുടെ രാജ്യം വരും, കർഷകരുടെ രാജ്യം വരും. ആ നിതാന്ത സ്വതന്ത്രമായ, ആ സുന്ദരമായ, ആ സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാൻ പറ്റുന്ന ആ ലോകത്ത്, ആ ഭൂമിയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം. അപ്പോൾ അല്ലയോ ആ ദാനശീലനായ കർഷക, ഞങ്ങൾ പോകട്ടെ. നമ്മെ ഭിന്നിപ്പിച്ച് നിർത്തുകയും നമ്മെ വേറിട്ട് നിർത്തുകയും. കർഷകനും കൃഷിയും ഒന്നാണ്, അതിനെ രണ്ടാക്കി കാണാൻ പാടില്ല. കാരണം കൃഷിയിലൂടെയാണ് ആരുടെ ജീവിതം, കർഷകൻ്റെ ജീവിതം. അപ്പം നമ്മെ ഭിന്നിപ്പിച്ച് നിർത്തുന്ന, കാരണം അവിടെ കൃഷി എന്നത് വെറൊരു ചെടിയായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ കർഷകൻ യഥാർത്ഥത്തിൽ അയാൾ മക്കളെപ്പോലെയാണ്. അപ്പം അങ്ങനെ ഭിന്നിപ്പിച്ച് നിർത്തുന്ന, പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നു, വെറൊരു ചെടിയായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഭിന്നിപ്പിച്ച് നിർത്തുന്ന ഒരു ഭരണരീതി, ഈ ഭരണരീതി ഉടനെ മാറും. കർഷകൻ്റെ ലോകം വരും. ആ ഭൂമിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. നമസ്കാരം. മർക്കോസ് മാപ്പിളെ, മർക്കോസ് മാപ്പിളെ, അയാൾ സ്വപ്നം കാണുകയാണ്. ഇപ്പോഴെന്ത് ചെയ്തു, മർക്കോസ് മാപ്പിളെ, മർക്കോസ് മാപ്പിളെ, അയൽക്കാരൻ ഗോപാലൻ നായർ വന്ന് ആ സ്വപ്നക്കാരനെ ഉണർത്തി. എന്താ വാഴച്ചോട്ടിൽ വന്നിരുന്ന് ഉറക്കം തോന്നുന്നത്? ഇപ്പോൾ ഒന്നുമില്ല, കാറ്റുകൊണ്ട് ഞാനിവിടെ ഇരുന്ന് ഒന്ന് മയങ്ങിപ്പോയി. അറിഞ്ഞോ, തെക്കേടത്തെ വാഴയായ വാഴയെല്ലാം വെട്ടി. വള്ളിക്കാട്ടെ മമ്മദ് മേത്തരുടെ വാഴയും വെട്ടി. എൻ്റെ വാഴയും ഞാൻ വെട്ടാൻ പോകയാ. താനെന്താ വെട്ടാത്തത്? വെട്ടിയില്ലേ, അവർ വന്ന് വെട്ടിക്കും. ആ ചെലവിന് പിന്നെ ഈ കുടിലുകൂടി ജപ്തി ചെയ്യും. എന്ത് ചെയ്യുന്നടോ, വരുന്നതൊക്കെ നമുക്ക് അനുഭവിക്കാം. അപ്പോൾ നോക്കിയാണ് അറിഞ്ഞോ, അപ്പോൾ ഈ ഇങ്ങനെ സ്വപ്നം കണ്ടിരുന്ന സമയത്താണ് ആര് വന്നത്? അയൽക്കാരനായ ഗോപാലൻ നായർ വന്ന് ആ സ്വപ്നക്കാരനെ ഉണർത്തി. എന്താ വാഴച്ചുവട്ടിൽ വന്നിരുന്ന് ഉറക്കം തൂങ്ങുന്നത്? ഓ, ഒന്നുമില്ല, ഞാനൊന്ന് കാറ്റ് കൊണ്ടൊന്ന് മയങ്ങിപ്പോയതാണ്. അറിഞ്ഞോ, തെക്കേടത്തെ വാഴയായ വാഴയെല്ലാം വെട്ടി. വേറെ സ്ഥലത്ത്, അപ്പുറത്തെ പുരയിടത്തിലെ വാഴയായ വാഴയെല്ലാം വെട്ടി. അതിനപ്പുറത്തെ വള്ളിക്കാട്ടെ മമ്മദ് മേത്തരുടെ വാഴയും വെട്ടി. എൻ്റെ വാഴ ഞാൻ വെട്ടാൻ പോവുകയാണ്. താനെന്താണ് വെട്ടാത്തത്? വെട്ടിയില്ലേൽ എന്തു ചെയ്യും, അവർ വന്ന് വെട്ടിക്കും. പിന്നെ ആ ചെലവിനും
പിന്നെ ഈ കുടിൽ കൂടി ജപ്തി ചെയ്യും. അല്ലാതെ ചിലവിനുള്ള കൊടുക്കാനുള്ള പൈസ പോലും കയ്യിലില്ല. ആ ചിലവിനെന്ത് ചെയ്യും? ഈ കുടിൽ കൂടി ജപ്തി ചെയ്യും. എന്ത് ചെയ്യുന്നുണ്ടോ? വരുന്നതൊക്കെ നമുക്ക് അനുഭവിക്കാം. എന്ത് ചെയ്യാനാണ് വരുന്നതൊക്കെ അനുഭവിക്കാനല്ലാതെ ഈ പാവപ്പെട്ട കർഷകർക്ക് പ്രതികരിക്കാനുള്ള ശേഷിയോ കഴിവോ ഇല്ല. ആ തിങ്കളാഴ്ച വളരെ നേരത്തെ തന്നെ സൂര്യൻ ഉദിച്ചു. സാധാരണ മർക്കോസ് ചേട്ടൻ വാഴയ്ക്ക് വെള്ളം കോരിക്കഴിഞ്ഞേ സൂര്യൻ വരാറുള്ളൂ. അപ്പം സൂര്യൻ ഉണരും മുമ്പേ മർക്കോസ് ചേട്ടൻ ഉണരും. എന്നിട്ട് എന്ത് ചെയ്യും? വാഴയ്ക്ക് വെള്ളം കോരും. വാഴയ്ക്ക് വെള്ളം കൊടുത്തിട്ട് അയാൾ എന്ത് ചെയ്യും? ഒരു കല്ല് വെള്ളം കുടിക്കുകയുള്ളൂ. ഇത്രത്തോളം സ്നേഹമാണ് ഈ വാഴയോട്. പക്ഷെ അന്നെന്ത് ചെയ്തു? തിങ്കളാഴ്ച ആ പറഞ്ഞിരിക്കുന്ന ദിവസമാണ്, വാഴ വെട്ടിക്കൊള്ളാനാണ് പറഞ്ഞത്. തിങ്കളാഴ്ചയ്ക്കകം എന്ത് ചെയ്യണം? വാഴ വെട്ടിക്കൊള്ളണം. ആ തിങ്കളാഴ്ച വളരെ നേരത്തെ സൂര്യൻ ഉദിച്ചു. മർക്കോസ് ചേട്ടൻ താമസിച്ച് അല്ലെങ്കിൽ സൂര്യൻ ഉദിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മർക്കോസ് ചേട്ടൻ ഉണരുന്നത്. സാധാരണ മർക്കോസ് ചേട്ടൻ വാഴയ്ക്ക് വെള്ളം കോരി കഴിഞ്ഞേ സൂര്യൻ വരാറുള്ളൂ. അയാളുടെ കിടക്കപ്പായിൽ അന്ന് വെയിൽ കയറി. മർക്കോസ് ചേട്ടൻ്റെ ആ ഉന്മേഷമൊക്കെ എന്ത് ചെയ്തു? ഇല്ലാതായി. കാരണം വാഴ എന്ത് ചെയ്തു? അല്ലെങ്കിൽ വാഴ വെട്ടി നശിപ്പിക്കാൻ പോവുകയാണ്. അയാളുടെ കിടക്കപ്പായിൽ അന്ന് വെയിൽ കയറി. ആ പരവശൻ ഉണർന്നു. നേരമൊക്കെ നല്ല വിളർത്ത്. അതിനുശേഷം എന്ത് ചെയ്തു? നേരം നല്ല വെളുത്തതിന് ശേഷം അയാൾ ഉറക്കം എഴുന്നേറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ എന്നും എന്ത് ചെയ്യുന്നു? നേരത്തെ അയാൾ എഴുന്നേക്ക്, അയാൾ ഉറക്കം എഴുന്നേറ്റ് വാഴയ്ക്ക് വെള്ളം കോരി കഴിഞ്ഞിട്ടേ സൂര്യൻ പോലും വരാറുള്ളൂ. ഇവിടെ അയാൾക്ക് അയാളുടെ ഉന്മേഷവും ഒക്കെ എന്ത് ചെയ്യും? നശിച്ചു. അയാളുടെ കിടക്കപ്പായയിൽ അന്ന് വെയിൽ കയറി. ആ പരവശൻ ഉണർന്നു. ഇടതുവശത്ത് നിന്ന് പുളിയിലിരുന്ന് ഉപ്പൻ ചിലച്ചു. കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ആ കർഷകൻ മുറ്റത്തിറങ്ങി. അയാളുടെ അനുജൻ വർഗീസ് ദൂരെ നിന്നും നടന്നു വരുന്നു. ഒരു മൈൽ അകലെ നിന്നും ആ സഹോദരൻ ഇത്ര രാവിലെ തിടുക്കത്തിൽ നടന്നു വരുന്ന എന്തിനെന്നറിയാൻ മർക്കോസ് ചേട്ടൻ വെമ്പൽ കൊണ്ടു. അപ്പം ഒരു മൈൽ ദൂരെ നിന്നും ആ സഹോദരൻ ഇത്ര രാവിലെ തിടുക്കത്തിൽ നടന്നു വരുന്നതെന്തെന്നറിയാൻ, എന്തിനാണ് അയാൾ ഇങ്ങനെ തിടുക്കത്തിൽ നടന്നു വരുന്നതെന്നറിയാൻ എന്ത് ചെയ്തു? മർക്കോസ് ചേട്ടൻ വെമ്പൽ കൊണ്ടു. എന്തിനാണ് ഇവനിങ്ങനെ നടന്നു പെട്ടെന്ന് നടന്നു വരുന്നത്? എന്ത് കാര്യമാണ് എന്നറിയാൻ ഒരു ആദി ആർക്കുണ്ടായി? മർക്കോസ് ചേട്ടനുണ്ടായി. ഒരു വെപ്രാളം ഉണ്ടായി, വെമ്പലുണ്ടായി. ചേട്ടാ, തഹസീൽദാർ രഹ്മാനൊക്കെ ഇന്ന് ഇങ്ങോട്ടാണ്. അവരൊക്കെ തഹസീൽദാർ രഹ്മാനൊക്കെ ഇന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. തഹസീൽദാർ എന്ന് അറിയാലോ, ഇങ്ങോട്ടാണ് വരുന്നത്. വേഗം ഈ വാഴയൊക്കെ വെട്ടിക്കോ. വേഗം എന്ത് ചെയ്യണം? ഈ വാഴയൊക്കെ വെട്ടിക്കോ. വന്ന പാടെ തൻ്റെ ചേട്ടന് വർഗീസ് മുന്നറിയിപ്പ് കൊടുത്തു. അയാളുടെ വാഴയും അന്ന് തന്നെ വെട്ടിത്തീർക്കണമായിരുന്നു. വർഗീസ് മുന്നറിയിപ്പ് കൊടുത്തു, അയാളുടെ വാഴയും അന്ന് തന്നെ വെട്ടിത്തീർക്കണം. നേരമില്ല, ഞാൻ പോകണു. വർഗീസ് നടന്നു. അപ്പം ഉദ്യോഗസ്ഥർക്ക് ഇന്ന് എവിടെയാണ്? ഇന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. എൻ്റെ വാഴയൊക്കെ എന്ത് ചെയ്യണം? ഞാൻ വെട്ടി അല്ലെങ്കിൽ വെട്ടി കുഴിച്ചു മൂടാൻ പോവുകയാണ്. നേരമില്ല, കാര്യം പറഞ്ഞിട്ട് ആര് പോയി? വർഗീസ് പോയി. അപ്പോൾ വർഗീസ് ഇങ്ങനെ പോകാൻ നേരത്ത് ചിറ്റപ്പ തൊള്ളി കാപ്പി കുടിച്ചിട്ട് പെണ്ണ് റാഹേൽ വന്നിട്ട് പറഞ്ഞു, ചിറ്റപ്പ വീട്ടിൽ വന്നതല്ലേ, കുറച്ച് കാപ്പി കുടിച്ചിട്ട് പോവാം. റാഹേൽ അപേക്ഷിച്ചു. പക്ഷേ ആ ചിറ്റപ്പന് നേരമില്ലായിരുന്നു. പക്ഷേ ചിറ്റപ്പന് കാപ്പി കുടിക്കാനുള്ള നേരമില്ല. അപ്പോൾ ചിറ്റപ്പ തൊള്ളി കാപ്പി കുടിച്ചിട്ട് പോവാം റാഹേൽ പറഞ്ഞു. അവൾ അപേക്ഷിച്ചു. ചിറ്റപ്പൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. പക്ഷേ ചിറ്റപ്പനാണ് നേരമില്ല. കാരണം വാഴ വെട്ടി നശിപ്പിക്കണം, അല്ലെങ്കിൽ കയ്യിരിക്കുന്ന കാശ് ആർക്ക് കൊടുക്കേണ്ടി വരും? ഉദ്യോഗസ്ഥർക്ക് കൊടുക്കേണ്ടി വരും. നഷ്ടം കൊടുക്കണം. ആറ്റം ബോംബിൻ്റെ യുഗത്തിൽ ജീവിക്കുന്ന ആ കർഷകൻ മൂർച്ചയുള്ള തൻ്റെ വെട്ടരിവാളുമായി പുരയിടത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ആറ്റം ബോംബിൻ്റെ യുഗത്തിൽ ജീവിക്കുന്ന ആ കർഷകൻ, അത്രയും വികസനമുള്ള കാലമാണ്. നശിപ്പിക്കാൻ വേണ്ടി ഒരു അല്ലെ, ഒരു നിമിഷം കൊണ്ട് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റും. അത്ര ഒരു നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള യുഗത്തിൽ ജീവിക്കുന്ന ഈ കർഷകൻ എന്ത് ചെയ്തു? തൻ്റെ ആ മൂർച്ചകളിലെ വെട്ടരിവാളുമായിട്ട്. അപ്പോൾ കർഷകൻ്റെ ജീവിതം അപ്പോഴും എന്താണ്? ദുരിതം തന്നെയാണെന്നാണ് പറയുന്നത്. തൻ്റെ വെട്ടരിവാളുമായിട്ട് പുരയിടത്തിലേക്ക് ഇറങ്ങി. അപ്പം ആറ്റം ബോംബിൻ്റെ യുഗത്തിൽ ജീവിക്കുകയാണ്. ഒരു നിമിഷം കൊണ്ട് കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ ലോകത്തെ, ഒരു പ്രദേശത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ പറ്റും ആറ്റം ബോംബിന്. ആ യുഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു ഇയാൾ? തൻ്റെ വെട്ടരിമാളുമായിട്ട് എന്ത് ചെയ്തു? പുരയിടത്തിലേക്ക് ഇറങ്ങി. അയാളുടെ കാലടികൾ ഇടറുന്നുണ്ടായിരുന്നു, കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് ശേഷിയൊന്നുമില്ല. കാരണം സ്വന്തം മക്കളെ ഒരച്ഛൻ വെട്ടിക്കൊല്ലാൻ പോകുന്ന ആ ഒരു മാനസിക വിഷമമാണ് ആർക്കുണ്ടായത്? മർക്കോസിനുണ്ടായത്. കണ്ഠം ഉണങ്ങിക്കഴിഞ്ഞു. കണ്ഠം എന്നാൽ തൊണ്ട, കഴുത്ത്. തൊണ്ട ഉണങ്ങിക്കഴിഞ്ഞു. ഹൃദയത്തിൽ നിന്നും ആരോ നടത്തുന്ന വാഴവെട്ടിൻ്റെ മാറ്റൊലികളും, ആരോ
ആ മാറ്റൊലിക പ്രതിധ്വനി ഹൃദയത്തിൽ നിന്നും ഉറക്കെ വിളിച്ചു പറയുകയാണ്, വാഴ വിട്ട് അതിനുള്ള പ്രതിധ്വനി എന്ത് ചെയ്യുന്നു, അതിൽ ഹൃദയത്തിൽ നിന്ന് ആരോ നടത്തുന്ന വാഴവെട്ടിൻ്റെ മാറ്റൊലി പ്രതിധ്വനികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അയാളുടെ മനസ്സാകെ വിഷമം കൊണ്ട് നിറഞ്ഞിരിക്കുക. അപ്പോൾ അയാളുടെ കാലടികൾ ഇടറുന്നുണ്ടായിരുന്നു, കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു, കണ്ഠം തൊണ്ട ഉണങ്ങിക്കഴിഞ്ഞു, ഹൃദയത്തിൽ നിന്ന് ആരോ നടത്തുന്ന വാഴവെട്ടിൻ്റെ മാറ്റൊലികൾ പ്രതിധ്വനികളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ മനസ്സ് സംഘർഷം ഭരിതമായിരിക്കുകയാണ്, കാരണം ആകെ വിഷമം നിറഞ്ഞിരിക്കുകയാണ്. അയാൾക്ക് ശക്തിയില്ല, ഉന്മേഷവും ശക്തിയൊക്കെ നശിച്ചു. ഒരു പൂവൻവാഴയുടെ ചുവട്ടിൽ അയാൾ നിന്നു. ഒറ്റവെട്ടുകൊണ്ട് അത് രണ്ട് തുണ്ടമാക്കിയിരുന്നെങ്കിൽ അതിനാണ് അയാൾ ചെന്നിരിക്കുന്നത്. അപ്പോൾ സ്വന്തം മക്കളെ പോലെ കാണുന്നതാണ്. ഇങ്ങനെ അല്ലെ ഒറ്റവെട്ടിന് എന്ത് ചെയ്യണം, തീർക്കാൻ പറ്റണം. അങ്ങനെയാണ് അതിനാണ് അയാൾ ചെന്നിരിക്കുന്നത്. പക്ഷേ അയാളുടെ കൈ ഉയരുന്നില്ല. ഉണങ്ങിയൊരു വാഴപ്പോള നീക്കിക്കളഞ്ഞ ശേഷം വളരെ നേരം അയാൾ അവിടെ നിന്ന് പോയി. ഉണങ്ങിയൊരു വാഴയുടെ പോള വലിച്ച് നീക്കിയതിന് ശേഷം എന്ത് ചെയ്തു, അവിടെ നിന്ന് സ്വന്തം മക്കളെ പോലെയാണ് ആരെ കാണുന്നത്. അപ്പോൾ അത്രത്തോളം തീവ്രമായ സ്നേഹം. അപ്പോൾ ആദായം കിട്ടുന്നത് കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിലും കൃഷിയെ അയാൾ എന്ത് ചെയ്യുന്നു, അത്യധികമായിട്ട് സ്നേഹിക്കുകയാണ്. അപ്പോൾ സ്വന്തം മക്കളെ പോലെയാണ് ആരെ കാണുന്നത്, വാഴകളെ കാണുന്നത്. ഒറ്റവെട്ടുകൊണ്ട് എന്ത് ചെയ്യണം, അത് അതിനെ ഇല്ലാതാക്കണം. അതിനാണ് അയാൾ അവിടെ ചെന്നത്. പക്ഷേ കൈ ഉയരുന്നില്ല. ഒരു വാഴയുടെ ഒരു പോള നീക്കിക്കളഞ്ഞ ശേഷം വളരെ നേരം അയാൾ അവിടെ നിന്നുപോയി. വാഴയുടെ ശിരസിൽ നിന്ന് ഇളം കാറ്റ് പൊട്ടിയ ഇലകൾ തുണ്ടുകൾ വഴി പൊട്ടിയ ഇലത്തുണ്ടുകൾ വഴി എന്തോ പറയുന്നുണ്ട്. അപ്പം ശിരസിലിരുന്ന് ഇളം കാറ്റ് പൊട്ടിയ ഇലത്തുണ്ടുകൾ വഴി എന്തോ പറയുന്നുണ്ട്. അയാൾ ആശ്വസിപ്പിക്കുന്ന ആവാം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, കൃഷിക്കാരന് നൽകുന്ന ആശ്വാസമായി ആയിരിക്കാം അത്. കവിൽത്തടം വാഴപ്പിണ്ടിയിൽ അമർത്തി നിന്ന് ആ കർഷകൻ കരഞ്ഞു. കവിൽത്തടം വാഴപ്പിണ്ടിയിൽ ചേർത്ത് വെച്ച് ആ കർഷകൻ കരയുകയാണ്. വാഴയെ കെട്ടിപ്പിടിച്ച് എന്ത് ചെയ്യുന്നു, അയാൾ കരയുകയാണ്. ഇന്നുവരെ അയാൾ ആ വാഴച്ചുവട്ടിൽ ഒഴിച്ചിട്ടുള്ളത് ജലവും വിയർപ്പ് തുള്ളികളും മാത്രമാണ്. അധ്വാനമാണ് ആ വാഴയ്ക്ക് നൽകിയിട്ടുള്ളത്. ഇന്നാണെങ്കിലോ കണ്ണീര് കൊടുക്കുകയാണ്. അന്ത്യദിനത്തിൽ അയാൾ ഇതാ തൻ്റെ വിലയേറിയ കണ്ണുനീർത്തുള്ളികളും അതിന് നൽകുകയാണ്. അന്ത്യദിനത്തിൽ ഈ അവസാന നിമിഷത്തിൽ എന്ത് ചെയ്യുന്നു, കണ്ണുനീർത്തുള്ളികളും അയാൾ അതിന് നൽകുകയാണ്. അപ്പോൾ അത്രത്തോളം സ്നേഹമുണ്ട് അയാൾക്ക് ആ വാഴയോട്. സ്വന്തം മക്കളെപ്പോലെയാണ് അയാൾ ആ വാഴകളെ സ്നേഹിക്കുന്നത്. ശിരസിന് മുകളിൽ പടർന്നു നിന്ന വാഴ കൈകളിൽ അയാൾ കൈയോടിച്ചു. 14 തണ്ടങ്ങളുമില്ലാത്ത വാഴ ആ പുരയിടത്തിലില്ല. അത്രത്തോളം വലിയ വാഴകളാണ് ആ പുരയിടത്തിലുള്ളത്. ആ തണ്ടുകൾ അയാളുടെ വിരലുകളിൽ വെണ്മയുടെ ലേപനം ചേർത്തി. പിന്നെ വെളുത്ത വാഴയുടെ അടിയിൽ, ഇലയുടെ അടി നോക്കിയത് വെളുത്ത പൊടി പോലെ എന്ന് കാണും. ഇത് അയാളുടെ കയ്യിൽ പറ്റി. ഇങ്ങനെ നിന്നാലോ അയാൾ ചിന്തിച്ചു. ഒരുവിധത്തിൽ വെട്ടരിവാൾ ഉയർത്തി അയാൾ ഉയർത്തി. ഒറ്റവെട്ട് വാഴപ്പിണ്ടി ക്ഷണത്തിൽ പിന്നിട്ട ശേഷം അരിവാൾ ചുണ്ട് ആ കർഷകൻ്റെ ഇടത്തെ കാൽമുട്ടിലേക്ക് കുതിച്ചു. ഒന്നുകാണ്, അപ്പോൾ അയാൾക്ക് വാഴയെ വെട്ടാൻ വയ്യ. ആദ്യമേ പറഞ്ഞു വാഴയെ വെട്ടുന്നതിനേക്കാളും തൻ്റെ കഴുത്തറക്കുന്നതിൽ നല്ലതെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. തൻ്റെ മക്കളെ വെട്ടുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ നോക്കണ, അതുപോലെ സംഭവിക്കണം. ആ വാഴ ക്ഷണത്തിൽ എന്ത് ചെയ്തു, ആ വാഴ ക്ഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിമിഷനേരം കൊണ്ട് വാഴപ്പിണ്ടി വെട്ടിമാറ്റി ആ അരിവാൾ ചുണ്ട് എവിടെ വന്നു, ആ കർഷകൻ്റെ ഇടത്തെ കാൽമുട്ടിലേക്ക് കുതിച്ചു. കട്ടൻ കാപ്പിക്ക് റാഹേൽ പിതാവിനെ അന്വേഷിച്ച് അത് ആറി തണുത്തു. ആറി തണുത്ത് തന്നെ ഒരിടത്ത് അവളുടെ പിതാവും കിടക്കുന്നുണ്ട്. മാറി തല്ലി കരഞ്ഞുകൊണ്ട് അവൾ വാഴച്ചുവട്ടിലേക്ക് ഓടി. എന്നൊക്കെയാണ് കട്ടൻ കാപ്പിക്ക് കട്ടൻ കാപ്പി കൊടുക്കാൻ വേണ്ടി റാഹേൽ അച്ഛനെ അന്വേഷിച്ച് പിതാവിനെ അന്വേഷിച്ച് ഇല്ലയാണ്. അപ്പോൾ കട്ടൻ കാപ്പി ആറി തണുത്ത് പോയി. അപ്പോൾ ആറി തണുത്ത് തന്നെ അതുപോലെ ഒരിടത്ത് എന്ത് ചെയ്യുന്നു, ആറി തണുത്ത് ആ ശേഷിയൊക്കെ നഷ്ടപ്പെട്ട് എന്ത് ചെയ്യുന്നു, ജീവച്ഛവം പോലെ ആര് കിടക്കുകയാണ്, അവളുടെ അച്ഛനും കിടക്കുന്നുണ്ട്. മാറിൽ തല്ലി ശരീരത്തിൽ അല്ലെങ്കിൽ എന്ത് ചെയ്തു, തല്ലി കരഞ്ഞുകൊണ്ട് അവൾ എന്ത് ചെയ്തു, വാഴച്ചുവട്ടിലേക്ക് ഓടി. അന്ന് ഉച്ചതിരിഞ്ഞപ്പോൾ വാഴവെട്ടുകാർ ആ പുരയിടത്തിൽ കയറി. രോഗബാധിതമായ സ്ഥലത്ത് ഒറ്റ വാഴയെങ്കിലും ശേഷിക്കാതിരിക്കാൻ അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. വലിയ കുഴിയുണ്ടാക്കി അവയത്രയും അവർ കുഴിച്ചിട്ടു. മർക്കോസ് ചേട്ടൻ ആശുപത്രിയിലായിരുന്നു. പിതാവിന് കുടിക്കാൻ ഒരു കരിക്കിന് വേണ്ടി റാഹേൽ വീട്ടിലെത്തിയിരുന്നു എത്തിയിരിക്കുന്നു. വാഴവെട്ടുകയാൽ മരുഭൂമിയായി തീർന്ന പുരയിടം കണ്ട് അവൾ മാറിൽ തല്ലി. കൃത്യ നിർവഹണത്തിന് ശേഷം ആ ഉദ്യോഗസ്ഥന്മാർ യാത്ര തിരിച്ചു. എൻ്റെ പിതാവിനും രോഗമുണ്ട്, അദ്ദേഹത്തെക്കൂടി നിങ്ങൾ വെട്ടിമൂടുക. ഒരു സിംഹിയെപ്പോലെ തൻ്റെ അടുത്തോടുകൂടി റാഹേൽ പറഞ്ഞു. അവളുടെ കയ്യിൽ ഒരു കരിക്കുമുണ്ട്. പോവെണ്ണെ മരം കയറി. അപ്പോൾ നോക്കിയാണ്, അപ്പോൾ വാഴവെട്ട് ഉദ്യോഗസ്ഥന്മാർ ഒന്ന് അവർക്കൊരു ശാഠ്യമുണ്ട്. എന്താണ്, ഒരു ലക്ഷ്യമുണ്ട്, ഒരു ശാഠ്യം. അവിടെ ആ പുരയിടത്തിൽ ആ പ്രദേശത്തു നിന്ന് ഒരു വാഴ പോലും കാണരുത്. അപ്പോൾ അതിന് അവർ നടപ്പായിക്കൊണ്ട് വരികയാണ്. അങ്ങനെ മർക്കോസിൻ്റെ പുരയിടത്തിലെത്തി അവിടെയുള്ള വാഴകളെല്ലാം എന്ത് ചെയ്ത് വെട്ടി മൂടി, എന്ത് ചെയ്ത് കുഴി വെട്ടി കുഴിച്ചു മൂടി, വലിയ കുഴിയുണ്ടാക്കി അതിലിട്ടു. നോക്കിയാണ്, അപ്പം ഈ മർക്കോസ് ചേട്ടൻ ആശുപത്രിയിലാണ്. ആ അച്ഛൻ അല്ലെങ്കിൽ ആ പിതാവിന്
ഒരു കുടിക്കാനായിട്ട് ഒരു കരിക്കിന് വേണ്ടി എന്ത് ചെയ്തു റാഹൽ വീട്ടിലെത്തി വാഴവെട്ട് കയൽ മരുഭൂമിയായി തീർന്ന പുരയിടം കണ്ട് അവൾ മാറിൽ തല്ലി അപ്പോൾ ആ പുരയിടം കണ്ട് എന്ത് ചെയ്തു അവൾക്ക് സഹിക്കാനായില്ല അവൾ വിഷമിച്ചു ജോലിയൊക്കെ കഴിഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ യാത്ര തിരിച്ചു അപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർ പോകുന്നതുകൊണ്ട് ഇവൾക്ക് സഹിക്കാനാവാതെ എന്ത് ചെയ്തു അവൾ പറഞ്ഞു എൻ്റെ പിതാവിനും രോഗമുണ്ട് അദ്ദേഹത്തെ കൂടി നിങ്ങൾ വെട്ടിമൂടുക എൻ്റെ പിതാവിനും ഉണ്ട് രോഗം അദ്ദേഹത്തെ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക വെട്ടിമൂടുക അദ്ദേഹത്തെ കൂടി നിങ്ങൾ നശിപ്പിക്കുക അദ്ദേഹത്തെ കൂടി നിങ്ങൾ കൊന്നൊടുക്കൂ കാരണം ഈ വാഴകളില്ലെങ്കിൽ ആർക്കും ജീവിതമില്ല തൻ്റെ പിതാവിനും ജീവിതമില്ല ഒരു സിംഹിയെപ്പോലെ തൻ്റെ അടുത്തോടുകൂടി അല്ലെങ്കിൽ അത്ര തൻ്റെ അടുത്തോടുകൂടി അത്ര ദേഷ്യത്തോടുകൂടി അത്ര വാശിയോടുകൂടി എന്ത് ചെയ്തു അവൾ പറഞ്ഞു അവളുടെ കയ്യിലൊരു കരിക്കുമുണ്ട് പോവെണ്ണെ മരം കയറി കൊടി മരം കയറി എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു പോവെണ്ണെ മരം കയറി കരിക്കുള്ളോണ്ടായിരിക്കാം കയ്യിൽ പോവെണ്ണെ മരം കയറി എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു അവർ അവളെയും കളിയാക്കി എന്ത് ചെയ്തു അവർ പോവുകയും ചെയ്തു പൊൻകുന്നം വർക്കി തിരഞ്ഞെടുത്ത കഥ അപ്പോൾ ഒരു കർഷകൻ്റെ ജീവിതത്തിലെ ആ ദയനീയ അവസ്ഥയാണ് പൊൻകുന്നം വർക്കി ആ വാഴവെട്ട് എന്ന കഥയിലൂടെ പറയാനായിട്ട് ശ്രമിക്കുന്നത് കർഷകർ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സമൂഹത്തിൽ ഏറ്റവും നന്മ ചെയ്യുന്നവരാണ് കർഷകർ ആ കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ കഥയിലൂടെ കഥാകാരൻ പറയാനായി ശ്രമിക്കുന്നത് പുസ്തകം നല്ല രീതിയിൽ വായിക്കുക പുസ്തകത്തിൻ്റെ പഠന പ്രവർത്തനം നൽകിയ ചോദ്യങ്ങൾ നോട്ട്ബുക്കിലേക്ക് പകർത്തി ഉത്തരങ്ങളും നിങ്ങളാൽ കഴിയുന്നത് എഴുതി നോക്കുക എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.